ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും കാലം ചെയ്തത് കുറേ മുയൽ, അതുപോലെ തന്നെ കോഴി, പൂച്ച അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു പറക്കുന്ന ജീവിയാണ്, പക്ഷിയാണ്. പക്ഷിയല്ല, പറക്കണ തേനീച്ചൻ്റെ ഒരു വീഡിയോ നമ്മളൊന്ന് ചെയ്യുന്നത്. അത് നമ്മുടെ അടുത്ത് ഒരു തേനീച്ചപ്പെട്ടി ഉണ്ടായിരുന്നു. അത് നമ്മൾ കൊടുത്തുനിന്ന് 3 ഫ്രെയിം നമുക്ക് ഉണ്ട്, തേനീച്ച ഉണ്ട്. ഇപ്പോൾ 6 ഫ്രെയിമും ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ടൈം പറഞ്ഞാൽ പിരിക്കുന്ന ടൈമാണ്. തേനീച്ചനെ നമുക്ക് വേറെ പെട്ടിയും കൂടി പിരിക്കുന്ന ടൈമാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നതെന്ന് ഇന്നത്തെ നമ്മളെ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പെട്ടി. അപ്പോൾ നമ്മളവിടെ പുതിയ പെട്ടി വേറെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്കാണ് നമ്മൾ ഇന്നത്തെ ഇതിലത്തെ 3 ഫ്രെയിം എടുത്ത് അതിലേക്ക് വെക്കുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. പിന്നെ ഈ പെട്ടി നമ്മൾ വേറെ പെട്ടി പിരിക്കാനുള്ള പെട്ടി എവിടെ വെക്കലെന്ന് വെച്ചാൽ ഏകദേശം ഒരു 400-500 മീറ്ററോളം നമ്മൾ വിട്ടുക്ക് വെക്കണം. എന്നാലേ അതിൽ ഈച്ച സെറ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് കാണട്ടോ, കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പെട്ടി കൊടുക്കുന്നത് ജൂലൈ 14-നാണ്. ഇപ്പോൾ സെപ്റ്റംബർ 4 അപ്പോൾ അപ്പോൾ നമ്മുടെ പെട്ടി ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്ന് പിരിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളൊന്ന് ആദ്യം സ്മോക്കർ ഉണ്ടെങ്കിൽ നമ്മളെ പുക അടിച്ചു കൊടുക്കുക. പുക അടിച്ചു കൊടുത്തില്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാലും അവർ ചിലപ്പം കുത്താനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. നമ്മൾ 3 ഫ്രെയിം ഇതുണ്ട്, ബാക്കി 3 ഫ്രെയിം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഈച്ചയുള്ള പെട്ടി. അപ്പോൾ ആദ്യം ഈച്ച നമുക്കൊന്ന് മുട്ടി അവരെ ഒന്ന് നോക്കാം. അവർക്കൊരു മെസ്സേജ് കൊടുത്തതിന് ശേഷം നമുക്ക് പെട്ടി തുറക്കാം. നമ്മളതിൻ്റെ ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇടുക. ഇപ്പോൾ നമ്മൾ ഇന്നലെ പഞ്ചസാര ലായനി കൊടുത്തതായിരുന്നു. അതൊക്കെ വലിയ തീർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ലായനി നമ്മൾ കൊടുക്കണം. ലായനി ഇപ്പോൾ ഇന്ന് കൊടുത്താൽ നമുക്ക് നാളെ പിരിക്കാം, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ലായനി ഇന്ന് കൊടുത്താൽ നമുക്ക് നാളെ പിരിക്കാം. നമ്മുടെ പെട്ടി ഈച്ചകളുണ്ട്, അവരെ മയങ്ങി കൊടുക്കും. ഈ പുക തട്ടുമ്പോൾ അവർ മയങ്ങി കൊടുക്കും. ഇതിലൊക്കെ ലായനി കൊടുത്ത പാത്രത്തിലൊക്കെ ഈച്ചകളാണ്. അപ്പോൾ ഇതിലത്തെ 3 ഫ്രെയിം എടുത്തുകൊണ്ട് നമ്മൾ ഈ പെട്ടിയിലേക്ക് വെക്കുക. ഈ റാണിയുള്ള ഫ്രെയിം നമ്മൾ വെക്കണം. റാണിയുള്ള ഫ്രെയിം എടുത്തുകൊണ്ട് നമ്മൾ പിരിക്കാൻ പോകേണ്ട പെട്ടിയിലേക്ക് വെക്കുക. അങ്ങനെയാണ് നമ്മൾ പിരിക്കൽ. റാണീനെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ കുറേ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കണമെന്നില്ല. ഏതൊരു 3 ഫ്രെയിം എടുത്തുകൊണ്ട് വെച്ചാൽ മതി. ഇത് നമ്മുടെ ഈച്ചകൾ ഇട്ടാ, കുറേ ഈച്ച ഉണ്ട്. നമ്മളെ പഞ്ചസാര പാത്രം, നമ്മളെ ലായനി കൊടുത്ത പാത്രം തമ്മിൽ ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഏതൊരു 3 ഫ്രെയിം എടുത്താണ്ട് നമ്മൾ പിരിക്കാൻ പോകേണ്ട പെട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. റാണിനെ കണ്ടെത്താൻ പറ്റണമെങ്കിൽ റാണിനെ കണ്ടെത്തുക. എന്നിട്ട് റാണിയുള്ള ഫ്രെയിം എടുത്തുകൊണ്ട് നമ്മളിതാ ഈ പെട്ടിയിലേക്ക് വെച്ചുകൊണ്ട് നമ്മൾ ആ പിരിക്കാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. എവിടെ നമ്മൾ വെക്കാൻ പോകണോ അവിടെ കൊണ്ട് വെക്കുക. നമ്മളിത് ചെയ്യുമ്പോൾ നല്ല സൂക്ഷ്മമായി നല്ല നോക്കിക്കൊണ്ട് ചെയ്യണം. അതായത് അവർക്ക് ഒട്ടും വേദന ആവരുത്. അവർക്ക് വേദന ആയാലാണ് അവർ നമ്മളെ ആക്രമിക്കൽ. ഇപ്പോൾ ഒരു ഫ്രെയിം നമ്മൾ ഇടയിൽ നിന്ന് ഇങ്ങനെ എടുക്കണം. റാണി ഉണ്ടോ നോക്കൂ. ഇത് പുതിയ ഉണ്ടായ ആടാണ്. അതൊക്കെ നമുക്ക് തന്നപ്പോൾ ആടല്ല, നമ്മൾ കൊടുന്നപ്പോൾ ആടല്ല. ഇത് വേറെ ഇവിടെ വന്നതിന് ശേഷം അവരുണ്ടാക്കിയ ആടാണ്. റാണി കുറച്ചും കൂടി ഈ ഈച്ചിനെയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് സൈസ് കൂടുതലായിട്ടുണ്ട്. റാണിക്ക് സൈസും കളറൊക്കെ ചെറിയൊരു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ പൊന്തി നിൽക്കേണ്ടതൊക്കെ ഈ കുട്ടികൾ വിരളാണ് കേട്ടോ. അതാണ് ആ പൊന്തി നിൽക്കുന്നത്. റാണി സെല്ല് ഉണ്ടാവണമെങ്കിൽ ഈ അടിഭാഗത്ത് ഇങ്ങനെ ഒരു കടലമണി പോലെ ഇങ്ങനെ തൂങ്ങിക്കും.
ഇത് നമ്മൾ ഈച്ചനെ നമ്മൾ 3 ഫ്രെയിം ഈ പെട്ടിയിലാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ പിരിക്കാളെ വേറെ കൊണ്ടുപോയേക്കാളെ പെട്ടിട്ടാണ്. മറ്റേ പെട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഈച്ച കൂടുതലായിട്ട് നമുക്ക് റാണിയെ മനസ്സിലാവണില്ല, ഈച്ച കുറേ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ നമ്മൾ അതിലൊരു 3 ഫ്രെയിം എടുത്തുകൊണ്ട് നമ്മൾ ഈ പെട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് ഇപ്പോൾ നമ്മൾ അടച്ചുകൊണു. അപ്പോൾ ഇനി നമ്മളിത് എവിടെ വെക്കാനുള്ള അടുത്ത് നമ്മൾ കൊണ്ടുപോയി വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്കറിയാം ഇനിയിപ്പോൾ 8 ദിവസമായാലും നമുക്കറിയാം ഇതിൽ റാണി സെല്ല് ഇതിലുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കുക ഇതിൽ റാണി ഇല്ലയെന്ന്. അപ്പോൾ നമുക്കിതിൽ ഉള്ള നമുക്ക് ഒറ്റൊന്നോ ആവശ്യമുള്ളത് മാത്രം നിർത്തിക്കാണ്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അതിൽ റാണിയാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ കഴിച്ചത് നമ്മുടെ തേനീച്ചപ്പെട്ടി ഈച്ചപ്പെട്ടി പിരിക്കുന്ന പെട്ടി നമ്മൾ ഇവിടെ വെക്കുന്നുണ്ട്. ഇത് വേറെ സ്ഥലമാണ്. 400-500 മീറ്റർ ഡിസ്റ്റൻസ് വേണം. എന്നാലും അവർക്ക് മറ്റൊരു പോകാത്ത ഏരിയയിൽ ഇവിടെ നിൽക്കുള്ളൂ. ഇവിടെ സെറ്റാവാൻ അത്ര ഇത് വേണം, മീറ്റർ ഡിഫറൻസ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇവിടെ സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ സ്റ്റാൻഡ് നമുക്ക് ഇവിടെ ഉറപ്പിക്കാം. അപ്പോൾ നമ്മളെ പെട്ടി ഇതാ നോക്കാം. നമ്മുടെ സ്ഥലം വെക്കാൻ പോവണേ. നമ്മളെ വാതിൽ നമ്മൾ ഇങ്ങോട്ടാണ് വെക്കുന്നത്. നമ്മളെ ഈച്ചൻ്റെ വാതിൽ നമ്മൾ ഇങ്ങോട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് നമുക്കിവിടെ നല്ല ഉഷാറായി കെട്ടി കൊടുക്കുക. ഇവിടെ പെട്ടി വീഴാത്ത രീതിയിലാണ് വെക്കണം കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട്സ് അത് നമ്മുടെ പെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈച്ചകളൊക്കെ ഒന്നായിട്ട് ഫുള്ള് പരിഭ്രാന്തരായിരിക്കുകയാണ്. പുതിയ കൂടായതുകൊണ്ട് അതുകൊണ്ട് ഒക്കെ ഇങ്ങനെ പാറി കളിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ഒക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ മേലെ ഷീറ്റ് ഇട്ടാണ് മനസ്സിലായി ഞങ്ങൾക്ക് മഴ പെയ്താൽ വെള്ളവും കാര്യങ്ങളൊന്നും കൂടിലേക്ക് ഇറങ്ങാതിരിക്കാനാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൂട് ഇവിടെ 7 ദിവസം വെക്കും. 7 ദിവസത്തിന് ശേഷം 8ാമത്തെ ദിവസം നമ്മൾ നോക്കും. അപ്പോൾ ഇതിൽ റാണി സെല്ല് രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ കൂട്ടിൽ റാണി ഇല്ലയെന്ന്. അപ്പോൾ നമുക്ക് ഈ 7 ദിവസം കഴിഞ്ഞ ശേഷം നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് കൂട് പിരിച്ച് വെക്കൽ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ ഈ പെട്ടി പിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പിന്നെ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാം. പിന്നെ നമ്മളെ ഇതുപോലെ തന്നെ കോഴി, മുയൽ, തേനീച്ച അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നമ്മളെ ചാനലിൽ വരുന്നതാണ്. പിന്നെ ഇതുപോലത്തെ കുറേ ഫാംസ് നമ്മൾ വിസിറ്റ് ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മൾ വരും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മളെ അലർട്ടായിരിക്കുക, നമ്മളെ ബെല്ലൈക്കണൊക്കെ അമർത്തി ഇരിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ കുറുക്കൻ സൈനിങ് ഓഫ്.